കോട്ടുവായി എന്നുള്ളത് ഒരു ഇൻവോളണ്ടറി അഥവാ സ്വമേധയാ ഉള്ള ഒരു പ്രവൃത്തിയാണ്. ഇത് വായ തുറന്ന് ആഴത്തിൽ ശ്വസിക്കാൻ കാരണമാകുന്നു. ഇത് സ്വമേധയാൽ ഉള്ള പ്രവൃത്തിയാണെന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് തുടങ്ങിയിട്ടുണ്ട്. കോട്ടുവായി സാധാരണയായി 6 സെക്കൻഡ് നേരത്തോളം നീണ്ടു നിൽക്കുകയും പലപ്പോഴും ക്ലസ്റ്ററുകളിൽ ഇത് സംഭവിക്കുകയും ചെയ്യുന്നു. നമ്മൾ കരുതുന്നതിലും സങ്കീർണമാണ് ഈ കോട്ടുവായി എന്നത്. എല്ലാ കോട്ടുവായികളും ഒരുപോലെയാണെങ്കിലും അവയ്ക്ക് വ്യത്യസ്ത കാരണങ്ങളാണ്. ഈ കോട്ടുവായ്ക്ക് പിന്നിൽ 4 തിയറികളുമുണ്ട്. ഒന്നാമതായി ഫിസിയോളജിക്കൽ തിയറി. ഫിസിയോളജിക്കൽ തിയറി പ്രകാരം കൂടുതൽ ഓക്സിജൻ അകത്തേക്കെടുക്കാനോ കാർബൺ ഡൈ ഓക്സൈഡിന്റെ വർധനവ് നീക്കം ചെയ്യാനോ ആണെന്ന് നമുക്ക് പറയാം. രണ്ടാമതായി എവല്യൂഷണറി തിയറി, അതായത് പരിണാമ സിദ്ധാന്തം. നമ്മുടെ പൂർവികർ പല്ലുകൾ കാണിച്ചും നെടുവീർപ്പിട്ടും മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. അതിൽ നിന്നാണ് മനുഷ്യനിൽ കോട്ടുവായി വന്നതെന്ന് പരിണാമ സിദ്ധാന്ത പ്രകാരം പറയുന്നു. മൂന്നാമതായി വിരസത സിദ്ധാന്തം. മടിയും ക്ഷീണവുമാണ് കോട്ടുവായ്ക്ക് കാരണമെന്ന് ഈ സിദ്ധാന്തം പറയുന്നു. നാലാമതായി ബ്രെയിൻ കൂളിംഗ് തിയറി. ഗവേഷകർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പുതിയതും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന സിദ്ധാന്തം ഇതാണ്. ബ്രെയിനിലെ ഹൈപ്പോതലാമസിൽ പാരാവെൻട്രിക്കുലർ ന്യൂക്ലിയസിൽ നൈട്രിക് ഓക്സൈഡിന്റെ അളവ് ആവശ്യമായി വരുമ്പോഴാണ് കോട്ടുവായി എന്ന പ്രവണത വരുന്നത്. തണുത്ത തലച്ചോറുകൾക്ക് കൂടുതൽ ചിന്തിക്കാൻ കഴിയും എന്നതിനാൽ തലച്ചോറുകൾ കൂടുതൽ ചൂടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നമ്മെ ജാഗരൂകരാക്കാൻ ഇതിന് കഴിയും എന്ന് ബ്രെയിൻ കൂളിംഗ് തിയറി പറയുന്നു. എന്തായാലും കോട്ടുവായ്ക്ക് പിന്നിൽ 4 തിയറികളാണുള്ളത്. എന്നാൽ നമ്മൾ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഒരാളിൽ കോട്ടുവായി വന്നാൽ അത് മറ്റുള്ളവരിലേക്കും പ്രതിഫലിക്കുന്നു. എന്താണതിന് കാരണം? എല്ലാ കശേരുക്കളിലും അഥവാ എല്ലാ വെർട്ടിബ്രേറ്റ്സിലും കോട്ടുവായി കാണപ്പെടുന്നു. എന്നാൽ മനുഷ്യൻ, ചിമ്പാൻസി, നായ എന്നീ വർഗങ്ങളിൽ മാത്രമാണ് ഇത് പകരാനുള്ള പ്രവണത കാണുന്നത്. സമീപകാല പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് മറ്റൊരാളോടുള്ള സഹാനുഭൂതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. 4 വയസ്സിന് താഴെയുള്ള മനുഷ്യരിൽ ഈ സ്വഭാവം കാണപ്പെടില്ല. അതിന് കാരണം 4 വയസ്സ് വരെ മനുഷ്യരിൽ മറ്റുള്ളവരോട് സഹാനുഭൂതി തോന്നില്ല എന്നാണ്. എന്തായാലും ശാസ്ത്രലോകം ഇന്നും വ്യക്തമായ ഒരു ഉത്തരത്തിന് വേണ്ടി പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.